ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. റവയും കറുത്തുപോയ പഴവും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, അതുപോലെ നല്ല ക്രിസ്പിയും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആദ്യം അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 3/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ തേങ്ങയും റവയും എല്ലാം നന്നായി തന്നെ ഒന്ന് ഇളക്കി ഈ റവയുടെയൊക്കെ കളർ ഒന്ന് ചേഞ്ചായി വരണം കേട്ടോ. ഒരു ചെറിയൊരു ഗോൾഡൻ കളറായി വരണം. നല്ല ഗോൾഡൻ കളർ ആവേണ്ട, ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി കേട്ടോ. അതുവരെ ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ഇളക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മൈദ ഒന്ന് ചൂടായി വരണം കേട്ടോ. അതുവരെ ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായി തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ. ഇത് നന്നായി പഴുത്ത ഒരു നേന്ത്രപ്പഴമാണ്. ഒരു മീഡിയം പഴുപ്പായാലും കുഴപ്പമില്ല കേട്ടോ. പഴുപ്പ് ഇല്ലാത്ത പഴം എടുക്കരുത്, ഒരുപാട് ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നിലക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നിലക്കടല ഇല്ലെങ്കിൽ വേറെ എന്തായാലും കുഴപ്പമില്ല, കാഷ്യൂനട്ടോ ബദാമോ അങ്ങനെ എന്ത് നട്ട്സ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് അളവിലുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ കയ്യിൽ വെച്ച് തന്നെ ഇളക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ ഇതിൻ്റെ ചൂടൊന്ന് കൈ തൊടാനുള്ള പാകമാകുമ്പോൾ നമുക്കിത് കൈ കൊണ്ട് നന്നായി തന്നെ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ഒരു പരുവാവണം. ആ സമയത്ത് നമുക്ക് ഇതുപോലെ കൈ കൊണ്ട് നന്നായി തന്നെ എല്ലാം നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നും ഇതുപോലെ ഓരോ ഉരുളകളായിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതുപോലെ വേണം ആക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇടുക. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡ് ഒരു ചെറിയ ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ വേണം നമുക്ക് കോരിയെടുക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ നന്നായി തന്നെ ഇഷ്ടപ്പെടും. പഴമൊക്കെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.